മാതാജി മാതാജി കയറിയിട്ടുണ്ട്, വേദപ്രിയ മാതാജി കയറിയിട്ടുണ്ട്. മാതാജി ഒരു നമുക്ക് മിനിറ്റ് ഒരു മിനിറ്റ്. മാതാജി അന്താക്ഷരിയില് അൺമ്യൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. അന്താക്ഷരിയില് അൺമ്യൂട്ട് ചെയ്യാനായിട്ട് ഹാൻഡ് റൈസ് ചെയ്യേണ്ടി വരും മാതാജി, അല്ലാതെ ഹാൻഡ് റൈസ് ചെയ്യാൻ ചെയ്താലും പറ്റുന്നുണ്ടാവില്ല. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഹാൻഡ് റൈസ് ചെയ്യുമ്പോ ശ്ലോകം പറ്റുന്നുണ്ടല്ലോ. ശ്ലോകം കണ്ടുപിടിച്ച് അൺമ്യൂട്ട് ചെയ്യാൻ നോക്കുന്ന കാണില്ല. ആ അപ്പൊ ഹാൻഡ് ഞാൻ റൈസ് ചെയ്യും. അൺമ്യൂട്ട് ഓപ്ഷൻ കൊടുക്കുമ്പോ മാതാജി നോക്കുണ്ടാവില്ല, അതാ പറ്റുണ്ടാവുക. ചിലപ്പോ അതായിരിക്കും. ആ ഞാൻ നേരത്തെ നിങ്ങൾ ശ്ലോകം ശ്ലോകം കണ്ടുപിടിക്കാൻ പോകുന്നുണ്ടാവും. അത് തന്നെ. ഹരേ കൃഷ്ണ മാതാജി, ശ്ലോകം കണ്ടുപിടിച്ചിട്ടില്ലേ റൈസ് ചെയ്യേണ്ട ഹാൻഡ്? അതാണത്. അത് നമുക്ക് പതുക്കെ പ്രാക്ടീസ് ചെയ്ത് വേഗം വേഗം ആക്കിയെടുക്കാം. അതൊരു വിഷമം തന്നെ അങ്ങനെ ആയതുകൊണ്ട്. മാതാജി ഹരേ കൃഷ്ണ മാതാജി പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. സ്ലൈഡിൽ കാണുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മധ്യാനത്തിമരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മേൽത്തന്യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഇതി നാമിനെ നമസ്തേ സരസ്വതേ തേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് കാണാൻ പോകുന്നത്. കൂടാതെ ശ്രീമദ് ഭാഗവതം നമ്മളുടെ വീട്ടില് വാങ്ങിക്കെത്തുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ശ്രീമദ് ഭാഗവതം ശ്രീല പ്രഭുപാദ് രചിച്ച വ്യാസദേവൻ രചിച്ച ശ്രീമദ് ഭാഗവതത്തിന്റെ ഓരോ വാക്കിന്റെ അർത്ഥവും അതിന്റെ ട്രാൻസ്ലേഷൻ വിവർത്തനവും ഭാവാർത്ഥവും എല്ലാം എഴുതിയത് ശ്രീല പ്രഭുപാദനാണ്. നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് വെറും ശ്ലോകം മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഓരോ വാക്കിന്റെ അർത്ഥം, അതെന്താണ് ആ ശ്ലോകം പറഞ്ഞിരിക്കുന്നതെന്നും എങ്ങനെ നമുക്ക് പ്രായോഗികമായിട്ട് ജീവിതത്തിൽ ഈ ശ്ലോകം പ്രയോജനപ്പെടുത്താമെന്നും കൂടി ഭാവാർത്ഥത്തില് വളരെ വിശദമായിട്ട് ശ്രീല പ്രഭുപാദർ ഇത് രചിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 18,000 ശ്ലോകങ്ങളുള്ള ശ്രീമദ് ഭാഗവതത്തിന് 18 വോളിയമുള്ള ബുക്കുകളായിട്ടാണ് നമുക്ക് ലഭിക്കുക. സാധാരണ നമ്മളെ വീട്ടിലുള്ള എല്ലാവരുടെ വീട്ടിലും ഭാഗവതം കാണും, പക്ഷെ അതൊരു കൊച്ചൊരു ഒറ്റ ബുക്കിലാണ്. ഇത് 18 വോളിയം 18 ബുക്കുകളായിട്ടാണ്. കൂടാതെ 15,000-ൽ പരം പേജുകളുണ്ട്. അപ്പൊ അത്രയും പേജുകളൊക്കെ വരാൻ കാരണം ശ്രീല പ്രഭുപാദർ ഓരോ ശ്ലോകവും എങ്ങനെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എടുക്കാമെന്ന് നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രീമദ് ഭാഗവത തത്വം ഇപ്പൊ ഇവിടെ നമുക്ക് കാണാം. പരിഷിത്ത് മഹാരാജാവ് ശ്രീമദ് ഭാഗവതം തന്റെ അവസാനത്തെ 7 ദിവസം ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുകയാണ്. ഇവിടെ സദസ്സില് നാരദ മഹർഷിയുണ്ട്, വ്യാസദേവനുണ്ട്, പിന്നെ സൂത ഗോസ്വാമിയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട മഹർഷിമാര് ഋഷിവര്യന്മാരെല്ലാരും ആ സദസ്സിലിരുന്ന് ശ്രീമദ് ഭാഗവതം കേൾക്കുകയാണ്. 7 ദിവസം വെള്ളം പോലും കുടിക്കാതെ രാവും പകലും ഇരുന്നാണ് ഇവിടെ പരിഷിത്ത് മഹാരാജാവ് ഭാഗവതം കേൾക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് ഭഗവത് ധാമത്തിൽ പോകാൻ സാധിച്ചത്. ഈ പിക്ചേഴ്സ് ഇതെല്ലാം നല്ല ഒരുപാട് പടങ്ങൾ പിക്ചേഴ്സ് ഉണ്ട് നമ്മുടെ ശ്രീമദ് ഭാഗവതത്തില്. ഇതെല്ലാം എന്താണോ ഭാഗവതത്തില് ഓരോ ശ്ലോകത്തിലും വർണ്ണിച്ചിട്ടുള്ളത് ആ വർണ്ണനയ്ക്ക് അനുസരിച്ച് വരച്ചിട്ടുള്ളതാണ് ഈ ഓരോ പടങ്ങൾ. ശ്രീല പ്രഭുപാദർ എന്ന ശുദ്ധ ഭക്തൻ ഈ ഓരോ പടങ്ങളും നോക്കി അത് വിലയിരുത്തി എന്തൊക്കെ തെറ്റുകളുണ്ട്, എന്തൊക്കെ തിരുത്തണം, അതെല്ലാം പറഞ്ഞു ചെയ്യിച്ചതാണ് ഈ അതിലുള്ള ഓരോ പടങ്ങൾ. ഇനി ശ്രീമദ്
പത്മപുരാണത്തിൽ എന്താണ് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. പത്മപുരാണത്തിൽ പറയുന്നു, പാദോ യദീയോ പ്രഥമദ്വിതീയോ തൃതീയ തുര്യോ കഥിതൗ യദുരു നാഭീ തദാ പഞ്ചമ ഏവ യശാസ്തോ ഭുജാന്തരം ഭോര്യുഗലം തദന്യോ കന്ദസ്തു രാജൻ നവമോ യദീയോ മുഖാരവിന്ദം ദശമ പ്രഫുല്ലം ഏകാദശോ യസ്യ ലലാതപട്ടം ശിരോപി തു ദ്വാദശ ഏവ ഭാതി തമ്മാദിദേവം കരുണാനിധാനം തമാലവർണം സുവിതാവതാരം അപാര സംസാര സമുദ്രസേതും ഭജാമഹേ ഭാഗവത സ്വരൂപം. ഭാഗവത സ്വരൂപം എന്ന് പറയുന്നത് അതാരാണ്? മറ്റാരുമല്ല, നമ്മളെ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ഭാഗവതം. ആദ്യത്തെ 2 സ്കന്ധങ്ങൾ, സ്കന്ധം 1ഉം 2ഉം ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് അല്ലെ? ഈ പടത്തിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് 1ഉം 2ഉം സ്കന്ധം. തൃതീയ തുര്യോ കഥിതോ യദുരു. ഉരു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തുടകൾ. ഈ 2 തുടകളും 3ഉം 4ഉം സ്കന്ധമാണ്. തൃത്തുടകൾ 3ഉം 4ഉം സ്കന്ധം. ഇനി നാഭി തഥാ പഞ്ചമ ഏവ ശാസ്ത്രോ. നാഭി ഭഗവാന്റെ പൊക്കിൾക്കൊടി, നാഭി പഞ്ചമസ്കന്ധമാണ്, 5ാമത്തെ സ്കന്ധം. ഇനി വക്ഷം, ഭഗവാന്റെ വക്ഷം എന്ന് പറയുന്ന 6ാമത്തെ സ്കന്ധം. ഭഗവാന്റെ 2 തൃക്കൈകൾ 7ഉം 8 സ്കന്ധം. ഇനി 9 കണ്ഠം, ഭഗവാന്റെ കണ്ഠം 9ാമത്തെ സ്കന്ധം. പിന്നെ തിരുമുഖം, ഭഗവാന്റെ മുഖാരവിന്ദം ദശമ പ്രഫുല്ലം. മുഖാരവിന്ദം ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള തിരുമുഖം 10ാമത്തെ സ്കന്ധമാണ്. 10ാമത്തെ സ്കന്ധത്തിൽ നമുക്ക് കാണാം അല്ലേ, ഭഗവാന്റെ എല്ലാ അവതാരങ്ങള്, ഭഗവാന്റെ അവതാരം, ഭഗവാൻ ജനിച്ചത് തൊട്ട് ഉള്ള എല്ലാ ലീലകളും 10ാമത്തെ സ്കന്ധത്തിലാണ് വരുന്നത്. ഭഗവാന്റെ തിരുമുഖമാണ് 10ാമത്തെ സ്കന്ധം. പിന്നെന്താണ്? ഏകാദശോ യസ്യ ലലാതപട്ടം. ലലാതപട്ടം എന്ന് പറയുന്ന നെറ്റിത്തടം, തിരുനെറ്റി, ഭഗവാന്റെ തിരുനെറ്റി 11ാമത്തെ സ്കന്ധവും. ഭഗവാന്റെ ശിരസ് ശിരോപിതു ദ്വാദശ ഏവ ഭാതി. 12ാമത്തെ സ്കന്ധം ഭഗവാന്റെ ശിരസ്സുമാണ്. തം ആദിദേവം കരുണാനിധാനം. ആ ആദിദേവനായിട്ടുള്ള കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ, കമാലവർണ്ണത്തിലുള്ള ഭഗവാൻ അവതരിച്ചിരിക്കുന്നു ഈ സംസാര സാഗരത്തെ കടക്കാനായിട്ട്. നമുക്ക് ഒരു സേതു, ഒരു പാലമായിട്ട് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഭഗവാൻ സംസാര സാഗരം കടക്കാൻ ഭഗവാനെ ആരായിട്ട് അവതരിച്ചു? ഭാഗവത സ്വരൂപം, ഭാഗവതമായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ് ഈ കലിയുഗത്തിൽ. ആ ഭാഗവതത്തെ ഭജാമഹേ, ഭജിക്കുന്നു. പത്മപുരാണത്തിൽ പറയുന്നതാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാൻ ബുക്കായിട്ട് ഒരു പുസ്തക രൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ് കലിയുഗത്തില് ഭഗവാൻ തന്നെ. ഇതിന് പല തെളിവുകളുമുണ്ട്. ചൈതന്യ ചരിതാമൃതത്തില് മധ്യലീലയില് ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നു, കൃഷ്ണ തുല്യ ഭാഗവത വിഭു സർവാശ്രയ പ്രതിശ്ലോകെ പ്രത്യക്ഷരേ നാനാർത്ഥകായ. കൃഷ്ണ തുല്യ ഭാഗവത, കൃഷ്ണൻ തന്നെയാണ് ശ്രീമദ് ഭാഗവതം. നമ്മുടെ എല്ലാ ഐശ്വര്യങ്ങളും വിഭുവാണ്. സർവാശ്രയ, എല്ലാവരുടെയും ആശ്രയമാണ്. പ്രതി ശ്ലോകെ പ്രതി അക്ഷരെ, ഓരോ ശ്ലോകത്തിനും ഓരോ അക്ഷരത്തിലും പല പല അർത്ഥങ്ങൾ തരുന്നു. ഇപ്പൊ ഭഗവാൻ തന്നെയാണ് ഭാഗവതത്തിന്. നമുക്ക് എന്തെല്ലാം തെളിവുകളാണ് പത്മപുരാണത്തിൽ പറയുന്നു, ചൈതന്യ ചരിതാമൃതത്തിൽ ഭഗവാൻ തന്നെ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ച ആ ഭഗവാൻ തന്നെ പറയുന്നു. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഈ കലിയുഗം ഒരുപാട് കള്ളത്തരങ്ങളും കൊള്ളയും എല്ലാം നടക്കുന്ന, അധർമ്മങ്ങൾ സംഭവിക്കുന്ന ഒരു യുഗമാണ് ഈ കലിയുഗം അല്ലെ? ഈ കലിയുഗത്തില് ധർമ്മമില്ല. പല വീടുകളിലും കാണാം അധർമ്മമാണ്, എല്ലായിടത്തും കലഹമാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. നമ്മൾ പലപ്പോഴും പത്രങ്ങളിലൂടെ കാണാം, മാതാപിതാക്കൾ തന്നെ തന്റെ കുട്ടികളെ കൊല്ലുന്നു അല്ലെ? അമ്മ കുട്ടിയെ കൊല്ലുന്നു, പിതാവിൽ നിന്ന് കുട്ടികൾ ഏൽക്കുന്നു. അപ്പൊ അത്രയും അധപ്പതിച്ചിരിക്കുന്ന ഒരു കാലമാണ് കലിയുഗം. അപ്പൊ അധർമ്മമാണ് മൊത്തം. അപ്പൊ ഈ ധർമ്മം എന്ത് ചെയ്യും? കാരണം ദ്വാപര യുഗത്തിന്റെ അവസാനം ഭഗവാൻ തന്റെ ധാമത്തിലേക്ക് തിരിച്ചുപോയി, തന്റെ ലീലകൾ അവസാനിച്ച് തിരിച്ചുപോയി. ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗം തുടങ്ങാറായി. അപ്പൊ ഈ ബദ്ധ ജീവാത്മാക്കൾ എന്ത് ചെയ്യും ഈ കലഹത്തിന്റെ ഈ യുഗത്തില്? അതാണ് ശ്രീമദ് ഭാഗവതത്തില് പറയുന്നു, കൃഷ്ണേ സ്വധാമ ഉപഗതേ ധർമ്മജ്ഞാനാദിഭി സഹ കലോ നഷ്ടദൃശാമേഷ പുരാണാർക്കോതുനോദിത.
കൃഷ്ണേ സ്വധാമ ഉപഗതേ, ഭഗവാൻ സ്വധാമത്തിൽ പോയപ്പോ ധർമ്മവും ജ്ഞാനവും ആദിയായിട്ടുള്ളവ എവിടെയാണ് കലിയുഗത്തിൽ ഉള്ളവർക്ക് വേണ്ടി വന്നത്? പുരാണമായിട്ട് വന്നിരിക്കുന്നു. അതാണ് ശ്രീമദ് ഭാഗവത പുരാണമായിട്ട്. അപ്പൊ ഭാഗവതം എവിടെയാണോ ഉള്ളത് അവിടെയാണ് ധർമ്മം ഉള്ളത്. അപ്പൊ നമ്മള് അധർമ്മം ഇല്ലാതാകണമെങ്കിൽ എല്ലാ വീട്ടിലും ശ്രീമദ് ഭാഗവതം ഉണ്ടായിരിക്കണം. ഭാഗവതം ഉണ്ടെങ്കിൽ അവിടെ അധർമ്മം ഉണ്ടാവില്ല. കാരണം ഭഗവാൻ പോയതിന് ശേഷം ഈ കലിയുഗത്തില് ധർമ്മം, ജ്ഞാനം ഇതെല്ലാം ഇരിക്കുന്നത് ഭാഗവത പുരാണത്തിലാണ്. അങ്ങനെ നമ്മളുടെ വ്യാസദേവൻ ആണ് ശ്രീമദ് ഭാഗവതം രചിച്ചതല്ലേ. ഇപ്പൊ വ്യാസദേവൻ ഭാഗവതം രചിക്കാനുള്ള കാരണം എന്താണ്? ദ്വാപരയുഗം വരെ ശാസ്ത്രങ്ങളൊന്നും എഴുതി വെച്ചിട്ടില്ല. എല്ലാരും വാങ്മൊഴിയിലാണ് എല്ലാം പഠിക്കുന്നത്. പക്ഷെ കലിയുഗം വന്നപ്പോ കലിയുഗത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവം എന്താണ് അറിയാമോ? കലിയുഗത്തിലുള്ളവരുടെ പ്രശ്നങ്ങൾ കോപം, അക്രമം, അല്പായുക്തികളും മാനസികസ്വസ്ഥതയുള്ളവരും ഉം ക്ഷമയില്ലാത്തവരും ഭയങ്കര അക്രമം, ദേഷ്യക്കാരാണ്, അക്രമാസക്തരാണ്. ഭയങ്കര ദേഷ്യമാണ്. ഉം പിന്നെ നമ്മളുടെ ആയുസ് കുറവാണ്, ബുദ്ധി ഓർമ്മ കുറവാണ്, കുറവാണ്. ശരിയാ, ഓർമ്മ ബുദ്ധി ശക്തി ഇല്ല, കുറവാണ്. അല്ലേ? ആ, നമ്മളടുത്ത് ഒരു കാര്യം ഒരിടത്തും പറഞ്ഞാൽ നമുക്ക് ഓർമ്മ നിൽക്കില്ല. നമ്മൾ അവിടെ ശരിയാ. എഴുതി വെക്കണം, അല്ലേ? ഉം. അപ്പൊ അത് വ്യാസദേവൻ കണ്ടു. വ്യാസദേവൻ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോ കലിയുഗത്തിന്റെ ആ പ്രശ്നങ്ങളെല്ലാം ഇദ്ദേഹത്തിന് ദൃശ്യമായി. അപ്പൊ അദ്ദേഹം വിചാരിച്ചു ഇവർക്ക് വേണ്ടി എന്താണ് ചെയ്യാ. അങ്ങനെയാണ് കലിയുഗത്തിലുള്ള ആൾക്കാർ പ്രായേണ അല്പായുസാസഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപദ്രുത. ഇങ്ങനെയുള്ളവരാണ്, അല്പായുസുക്കളാണ് കലിയുഗത്തിലുള്ള ജനങ്ങൾ. ഓർമ്മയില്ലാത്തവരാണ്, മടിയന്മാരാണ്, അവരുടെ മനസ്സെപ്പോഴും പുസ്തകമാണ്. മനസ്സില് ഒരു സ്ഥിരതയില്ല. എന്ത് ചെയ്യണം, എല്ലാരും നിർഭാഗ്യവാന്മാരാണ്, ശരിയേത് തെറ്റേതെന്ന് അറിയാതെ പോകുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് വ്യാസദേവൻ എന്ത് ചെയ്തു? വേദങ്ങളെല്ലാം രചിച്ചു. ഭഗവാൻ അങ്ങനെ വേദങ്ങൾ ഒരു വേദമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ 4ആയിട്ട് വേദങ്ങൾ 4 എഴുതി. പിന്നെ അദ്ദേഹം പുരാണങ്ങൾ, ഉപനിഷത്തുകൾ എഴുതി, പുരാണങ്ങൾ എഴുതി, ഇതിഹാസം എഴുതി. ഇതെല്ലാം എഴുതിയിട്ടും അദ്ദേഹത്തിന് സമാധാനം കിട്ടിയില്ല. അപ്പൊ അദ്ദേഹത്തിനെ ഉപദേശിക്കാനായിട്ട് ആ സമാധാനം കൊടുക്കാൻ ആര് വന്നു? നാരദ മഹർഷി. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷി വന്നിട്ട് പറഞ്ഞു, ഓ വ്യാസദേവ, നിനക്ക് ഈ സമാധാനം കിട്ടാത്തതിന് കാരണം നീ ഇത്രയും കാര്യങ്ങളൊക്കെ എഴുതി, പക്ഷെ ഒരിടത്തും ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടില്ല. ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ഭക്തിയെ കുറിച്ചും നീ എഴുതിയിട്ടില്ല. അത് എഴുതിയാലേ നിനക്ക് സമാധാനം ലഭിക്കൂ. അങ്ങനെ അദ്ദേഹം എന്താണ് എഴുതിയത്? അങ്ങനെ പരിപക്വ അവസ്ഥയില് വ്യാസദേവൻ എഴുതിയതാണ്, അവസാനം എഴുതിയതാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് വേദമാകുന്ന മരത്തിലുള്ള പഴുത്ത ഫലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അതില് ഒന്നാമത്തെ സ്കന്ധം 1-ാമത്തെ അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ധർമ്മ പ്രോജിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരേരീശ്വരാ സദ്യോ ഹൃദ്യവരൂദ്യതേത്ര കൃതിഭി ശുശ്രൂഷുഭിസ്തക്ഷണാത്. അപ്പൊ ശ്രീമദ് ഭാഗവതം എവിടെയുണ്ടോ അവിടെ എന്താണ്? ശിവദം, എല്ലാം മംഗളകരമായിരിക്കും. ശ്രീമദ് ഭാഗവതം ഇരിക്കുന്നിടത്ത് സർവ്വമംഗളകരമായിരിക്കും. കാരണം ശ്രീമദ് ഭാഗവതം ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഇരിക്കുന്നിടത്ത് അധർമ്മം സംഭവിക്കണില്ല, എല്ലാം മംഗളകരമായി ഇരിക്കുള്ളൂ. താപത്രയോന്മൂലനം, 3 ക്ലേശങ്ങൾ, ത്രിവിധ ക്ലേശങ്ങളെ എല്ലാം ഉന്മൂലനം ചെയ്യുകയാണ്. ക്ലേശങ്ങളൊന്നും അവരെ ബാധിക്കുകയില്ല. കിംവാ പരേരീശ്വര, ഈ പുരാണമല്ലാതെ വേറെ എന്താണ് ആവശ്യമുള്ളത്? കൂടാതെ ശ്രീമദ് ഭാഗവതം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഹൃദയത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം അത്രയും പ്രധാനമാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടില് ഉണ്ടാവേണ്ട ഒന്നാണ് ശ്രീമദ് ഭാഗവതം. ഇനി നമുക്ക് കാണാം, സനാതന ഗോസ്വാമി കൃഷ്ണലീലാസ്തവയില് അദ്ദേഹം പറയുന്നു, ഒരു അസാധുവിനെ സാധുവാക്കാൻ, അതായത് അഭക്തനെ ഭക്തനാക്കാൻ സാധിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. മതേകബന്ധോ മത് സംഗീൻ മത് ഗുരു മത് മഹാധന
മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദോ നമോസ്തുതേ. ഓ ശ്രീമദ് ഭാഗവതമേ, അങ്ങ് എൻ്റെ ഒരേ ഒരു സുഹൃത്താണ്, എൻ്റെ ഒരേ ഒരു ഞാൻ സംഘം ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി, എൻ്റെ ഗുരു, എൻ്റെ എല്ലാ ധനവും, എന്നെ ഇവിടെ നിന്ന് മുക്തിദാതാവ്, എൻ്റെ എല്ലാ ഭാഗ്യവും, എൻ്റെ ആനന്ദവും അങ്ങാണ്. അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ് സനാതന ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തെ കാണുന്നത് അല്ലെ. ബെസ്റ്റ്, നമ്മളുടെ ഏറ്റവും വലിയ സുഹൃത്ത്, ഉത്തമ സുഹൃത്താണ് ഭഗവാൻ. ആ ഭഗവാൻ പുസ്തകമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളോട് സംസാരിക്കുന്നത് ഭഗവാൻ എങ്ങനെയാണ്? പുസ്തകത്തിലൂടെ സംസാരിക്കുകയാണ്. നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഭാഗവതത്തിലെ ഓരോ താളുകൾ മറിച്ചു നോക്കുക, എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് കിട്ടും. ചില വാക്കുകൾ ശ്രീല പ്രഭുപാദർ എഴുതിയ ഭാവാർത്ഥത്തിലെ ചില സെന്റൻസുകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എനിക്ക് വേണ്ടി ആണോ ഇത് പറഞ്ഞിരിക്കുന്നത്? അത്രയും നമ്മളുടെ ഏറ്റവും വലിയ ഫ്രണ്ടാണ്. നമുക്ക് എന്തും തുറന്നു പറയാൻ പറ്റും. നമ്മൾക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിലൂടെയാണ്. നമ്മളുടെ ഗുരുവാണ്. നമ്മളെ ശരിയായ വഴിയിൽ, നേർവഴിയിൽ കൊണ്ടെത്തിക്കുന്നതാണ്. നമ്മളുടെ മഹാധനമാണ്. ഈ ശ്രീമദ് ഭാഗവതം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു ധനവും, എല്ലാ ധനവും അവിടെ അപ്രാധാന്യമാണ്. അപ്പൊ നമ്മളെ മുക്തിയിലേക്ക് എത്തിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. നമ്മളുടെ മഹാഭാഗ്യമാണ്. എല്ലാ ആനന്ദവും തരുന്നതാണ് ശ്രീമദ് ഭാഗവതം. ഇനി നമുക്ക് പത്മപുരാണത്തില് ഉത്തരഖണ്ഡത്തില് ഒരുപാട് ഭാഗത്തില് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വങ്ങൾ പറയുന്നുണ്ട്. കലഹത്തിന്റെയും കാപട്യത്തിന്റെയും ഈ കലികാലത്ത് ശ്രീമദ് ഭാഗവതം വീട്ടിലില്ലെങ്കിൽ ഒരാളെ എങ്ങനെ ശ്രീകൃഷ്ണ ഭക്തൻ എന്ന് വിളിക്കാൻ കഴിയും? സ്വപജനേക്കാൾ അയാൾ വളരെ താഴ്ന്നവനാണ്. ഉണ്ടോ? കലഹവും കാപട്യവും ഉള്ള ഈ വീട്ടില് ഞാൻ വലിയ കൃഷ്ണഭക്തനാണ്, നമ്മൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി ഞാൻ ഭക്തനാണെന്ന് പറയുന്നു. പക്ഷെ ഭാഗവതം വീട്ടിലില്ലെങ്കിൽ അവനെ എങ്ങനെയാണ് ഭക്തൻ എന്ന് പറയുക? നായ്ക്കളെ തിന്നുന്നവനേക്കാൾ താഴ്ന്നവനാണ് അവൻ എന്നാണ് പത്മപുരാണം പറയുന്നത്. ആയിരക്കണക്കിന് മറ്റു ഗ്രന്ഥങ്ങൾ ഉണ്ടായിരിക്കുന്നതിന്റെ പ്രയോജനം എന്താണ്? ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകമോ അതിന്റെ പകുതി ശ്ലോകമോ ഉണ്ടായിരിക്കുന്നത് മറ്റു ഗ്രന്ഥങ്ങൾ ഉള്ളതിനേക്കാൾ ശ്രേഷ്ഠമാണ്. എന്റെ കഥകൾ എപ്പോഴും പാരായണം ചെയ്യുകയും എന്റെ കഥകൾ കേൾക്കുന്നതിൽ മുഴുകുകയും എന്റെ കഥകളെ ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളെ ഞാൻ ഒരിക്കലും വിട്ടുപോകില്ല. അതാണ് ശ്രീമദ് ഭാഗവതം. എന്റെ പ്രിയപ്പെട്ട പുത്ര, ശ്രീമദ് ഭാഗവതം ദിവസവും വായിക്കുന്നതും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും 18 പുരാണങ്ങളും വായിക്കുന്നതിന് തുല്യമായ പുണ്യം നൽകുന്നു. ശ്രീമദ് ഭാഗവതം ദിവസവും പാരായണം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത് പ്രഹ്ലാദ് മഹാരാജ് മറ്റെല്ലാ പ്രിയപ്പെട്ട കൃഷ്ണഭക്തരും നേരിട്ട് സന്നിഹിതരാണ്. ശ്രീമദ് ഭാഗവതം വായിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരാൾ ഒരിക്കലും കലഹത്തിന്റെയും കാപട്യത്തിന്റെയും വർത്തമാന കാലഘട്ടത്തിന്റെ സ്വാധീനത്തിൽ വരില്ല. അതാണ് ശ്രീമദ് ഭാഗവതം വായിച്ചാൽ ഈ ഒരു കലിയുഗത്തിന്റെ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കില്ല. കലഹവും കാപട്യവും ഒന്നും ആ വ്യക്തിയെ സ്വാധീനിക്കില്ല. എല്ലാ ദിവസവും നമ്മൾ ശ്രീമദ് ഭാഗവതം വായിക്കുകയും ആരാധിക്കുകയും ചെയ്യാം. പരമമായ ശ്രീമദ് ഭാഗവതം കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യാത്തവരും അതിൽ സന്തോഷം കണ്ടെത്താത്തവരും എപ്പോഴും മരണത്തിന്റെ നാഥനായ യമരാജന്റെ നിയന്ത്രണത്തിലാണ്. ഇതാണ് പരമമായ സത്യം. കണ്ടോ? ശ്രീമദ് ഭാഗവതം നമ്മളുടെ വീട്ടിലില്ല, നമ്മൾ വായിക്കണില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യമരാജൻ, നമ്മളുടെ മരണസമയത്ത് യമരാജൻ നമ്മളുടെ അടുത്തെത്തിയിരിക്കും. എന്നാൽ ശ്രീമദ് ഭാഗവതം കേൾക്കുകയും പാരായണം ചെയ്യുകയാണെങ്കിൽ അവിടെ യമരാജൻ, യമകിങ്കരന്മാർ അവിടെ വരികയില്ല. പരമപുരുഷനായ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള ഭക്തിപരമായ അറിവ് നൽകുന്ന വേദഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയും അവയെ ദിവസവും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തി എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. എല്ലാ ദേവന്മാരുടെയും കാരുണ്യവും അനുഗ്രഹവും നേടുകയും ചെയ്യുന്നു. പത്മപുരാണം ഉത്തരഖണ്ഡത്തില് പറയുന്നതാണ്. അതാണ് ഭാഗവതം വീട്ടിലുണ്ടെങ്കിൽ എന്താ? നമ്മൾ ചെയ്ത എല്ലാ പാപത്തിൽ നിന്നും നമുക്ക് മുക്തനാവാനും ഭഗവാന്റെയും മറ്റു ദേവീ ദേവന്മാരുടെ എല്ലാ അനുഗ്രഹം നേടുന്നു. കലഹത്തിന്റെയും കാപട്യത്തിന്റെയും യുഗമായ കലിയുഗത്തിൽ ശ്രീമദ് ഭാഗവതം വീട്ടിലില്ലാത്തവർക്ക് മരണത്തിന്റെ നാഥനായ യമന്റെ കുരുക്കിൽ നിന്ന് തീർച്ചയായിട്ടും മോചനം ലഭിക്കില്ല. ശ്രീമദ് ഭാഗവതം ഇല്ലെങ്കിൽ യമരാജൻ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കും. ശ്രീമദ് ഭാഗവതം വായനക്കാരന് ആരോഗ്യവും ദീർഘായുസ്സും നൽകുന്നു. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നത് ഒരു വ്യക്തിയെ അവന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ പകുതി ശ്ലോകമോ കാൽഭാഗമോ പാരായണം ചെയ്ത് കേൾക്കുന്നത് ആയിരക്കണക്കിന് പശുക്കളെ ദാനം ചെയ്യുന്നത് തുല്യമായ പുണ്യമാണ്. ഓ പുത്ര, ഒരാൾ
ശ്രീമദ് ഭാഗവതം വീട്ടിൽ സൂക്ഷിക്കുന്നത് വരെ അവന്റെ പൂർവികർ പാൽ, നെയ്യ്, തേൻ, മധുരമുള്ള വെള്ളം എന്നിവ കുടിക്കും. അപ്പൊ നമ്മൾ ഭാഗവതം വീട്ടിൽ വെക്കുന്നത് നമുക്ക് മാത്രമല്ല, നമ്മളുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മളുടെ പൂർവികർക്കും ഗുണം ചെയ്യുകയാണ് ശ്രീമദ് ഭാഗവതം നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ. ഭാഗവതം ഉള്ളിടത്ത് എന്താണ്? ഭഗവാനുണ്ട്. ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എല്ലാ പുണ്യ നദികൾ, ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി, പുണ്യസ്ഥലങ്ങൾ, യജ്ഞങ്ങൾ, 7 പുണ്യ നഗരങ്ങൾ. 7 പുണ്യ നഗരങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ ധാമുകളും, അയോധ്യ, കാശി, ദ്വാരക, അങ്ങനെ ധാമുകൾ, എല്ലാ വിശുദ്ധ പർവ്വതങ്ങൾ, ഗോവർദ്ധന പർവ്വതം, വിന്ധ്യാചലം, സിംഹാചൽ, ഇങ്ങനെ പർവ്വതങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഭാഗവതം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാ പുണ്യ നദികളും ഉണ്ട്, എല്ലാ ധാമുകളും ഉണ്ട്, എല്ലാ വിശുദ്ധ പർവ്വതങ്ങളും ഉണ്ട്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്ര, ഹേ ബ്രഹ്മ, ഒരു മനുഷ്യൻ തന്റെ എല്ലാ സ്വത്തുക്കളും ത്യജിച്ചാലും ശ്രീമദ് ഭാഗവതം വീട്ടിൽ സൂക്ഷിക്കണം. എന്റെ പ്രിയ പുത്ര, എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഏകാദശി ദിവസങ്ങളിൽ ശ്രീമദ് ഭാഗവതം കേൾക്കാത്തവൻ ഏറ്റവും പാപിയായാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്കും തീർത്ഥാടനം നടത്തുന്നതോ എല്ലാ പുണ്യ നദികളിലും സ്നാനം ചെയ്യുന്നതോ ശ്രീമദ് ഭാഗവതം കൈവശം വെക്കുന്നത് പോലെ മംഗളകരമല്ല. ഏറ്റവും മംഗളകരമാണ് ശ്രീമദ് ഭാഗവതം നമ്മുടെ കയ്യിലുള്ളത്. കലഹത്തിന്റെയും കാപ്പടതയുടെയും ഈ യുഗത്തിൽ ശ്രീമദ് ഭാഗവതം നിലനിൽക്കുന്ന സ്ഥലത്ത് എല്ലാ ദേവന്മാരോടൊപ്പം ഞാൻ എപ്പോഴും സന്നിഹിതനാണ്. അപ്പൊ ഭാഗവതം ഉണ്ടെങ്കിൽ അവിടെ ഭഗവാനും ഉണ്ട്, ദേവന്മാരും ഉണ്ട്. ഇനി അടുത്തത് നമ്മൾ കാണുന്ന സ്കന്ദ പുരാണത്തിൽ പറയുന്നതാണ്, ഭാരതേ മാനവ ജന്മ പ്രാപ്യ ഭാഗവതം നായ സൂതം പാപ പരിധാനേ ആത്മകഥാ തു തൈ കൃത. ഈ ഭാരതവർഷത്തിൽ മനുഷ്യജന്മം എടുത്ത ഏതൊരു വ്യക്തിക്കാണോ ശ്രീമദ് ഭാഗവതം ഇല്ലാത്തത്, അവൻ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതം ഉള്ളവനാണ് ശരിക്കും ഭാരതീയൻ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന് ഇതിപ്പോ ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് സമയപരിധി കൊണ്ടാണ് ബാക്കി ഞാൻ സ്ലൈഡിൽ വെക്കുന്നത്. പറയാനാണെങ്കിൽ നമുക്ക് 1 മണിക്കൂറിൽ കൂടുതൽ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത്രയും പത്മപുരാണത്തില്, പല പുരാണങ്ങളിലും ശ്രീമദ് ഭാഗവതം നമ്മളുടെ വീട്ടിൽ സൂക്ഷിക്കുന്നതിന്റെയും ഭാഗവതം പാരായണത്തിന്റെയും എല്ലാം മഹത്വങ്ങൾ പറയും. ഇനി ഈ ഒരു പടത്തിൽ നമുക്ക് എന്താ കാണുന്നത്? ആരെയൊക്കെ കാണാം? പിന്നെ പ്രഹ്ലാദന്റെ അമ്മ. പ്രഹ്ലാദന്റെ അമ്മയും നാരദ മഹർഷി. വെരി ഗുഡ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കാണാം കയാതു എന്ന് പറയുന്നത് ഹിരണ്യകശിപുവിന്റെ ഭാര്യയാണ്. കയാതു ഗർഭിണിയായിരുന്ന സമയത്താണ് ഹിരണ്യകശിപു തപസ് ചെയ്യാനായിട്ട് പോയത്. ആ സമയത്ത് ദേവന്മാര് വന്ന് കയാതുവിനെ പിടിച്ചുകൊണ്ട് പോകും. ആ ഗർഭത്തിലുള്ള അസുര വിത്ത് കിടക്കുകയാണ് ആ കുട്ടിയെ കൊല്ലാനായിട്ട്. അപ്പൊ നാരദ മഹർഷി വന്നിട്ടാണ് അവരെ തടഞ്ഞിട്ട് പറയും, ഇതൊരു മഹാഭക്തനാണ് ആ ഗർഭത്തിലുള്ളത്, അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ നാരദ മഹർഷിയുടെ സംരക്ഷണത്തിലായിരുന്നു കയാതു. അപ്പൊ ഗർഭസ്ഥനായിട്ടുള്ള ഗർഭത്തിൽ കിടക്കുന്ന ആ കുട്ടിക്ക് പോലും ഭക്തനാവാൻ സാധിച്ചു. എങ്ങനെ? ഭാഗവതം ശ്രവിച്ചുകൊണ്ട്. നാരദ മഹർഷി ശ്രീമദ് ഭാഗവതം, ഭഗവാന്റെ ലീലകൾ, ഭഗവത് ഭക്തന്മാരെ കുറിച്ചെല്ലാം വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. കയാതു തന്റെ ഭർത്താവിനെ കുറിച്ചുള്ള ചിന്തയും തന്റെ ആ ഒരു ടെൻഷൻ ആയിരുന്നു, എന്ന് എന്റെ ഭർത്താവ് തിരിച്ചു വരും, എന്നെ ആരെങ്കിലും ഉപദ്രവിക്കും, ആ ടെൻഷൻ കാരണം കയാതു ശ്രദ്ധിച്ചില്ല. പക്ഷെ ഗർഭത്തിലുള്ള കുട്ടി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടി ആരാണ്? പ്രഹ്ലാദൻ, അല്ലെ? പ്രഹ്ലാദൻ അസുര കുലത്തിൽ ജനിച്ച കുട്ടിയാണ്, മഹാഭക്തനായി മാറി. എങ്ങനെയാണ് മഹാഭക്തനായത്? ആ ഭക്തന്റെ സംഘം, ഗർഭത്തിലാണെങ്കിലും ഭക്തന്റെ സംഘം, ഭാഗവത ശ്രവണം. അതുകൊണ്ട് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാഗവതം വായിക്കാൻ പറയണം. അപ്പൊ അവർക്ക് അത് മനസ്സിലാവണില്ലെങ്കിൽ ആ ഗർഭത്തിലുള്ള കുട്ടിക്ക് അത് പ്രയോജനപ്പെടും. നമുക്കറിയാം ഓരോ ജനറേഷൻ കഴിയുമ്പോഴും ഇപ്പോൾ ഉള്ള ന്യൂ ജെൻ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ല, അല്ലെ? ആ കലിയുഗത്തിന്റെ പുരോഗമിക്കും തോറും അതുപോലെ പ്രശ്നങ്ങളും കാപട്യവും കൊലയും കൊലയും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലം, ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ധർമ്മിഷ്ഠരായിട്ടുള്ള കുട്ടികൾ പിറക്കണമെങ്കിൽ തീർച്ചയായിട്ടും ശ്രീമദ് ഭാഗവതം നമ്മളെ വീട്ടിലുണ്ടായിരിക്കണം. ഭാഗവതം വായിക്കണം. ആ കുട്ടിക്കും അത് പ്രയോജനമാണ്. ഇനി നമുക്കിവിടെ കാണാൻ പല കുട്ടികളും ഇതുപോലെ ഭക്തരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഭാഗവതം വായിക്കാൻ, ഇപ്പൊ കുട്ടികൾക്കും നമുക്ക് വായിക്കാം. നമ്മുടെ ഈ ശ്രീമദ് ഭാഗവതത്തിൽ ഒരുപാട് നല്ല പിക്ചേഴ്സ് ഉണ്ട്.
കുട്ടികൾക്ക് വായിക്കാൻ അറിയില്ല. അപ്പൊ എന്ത് ചെയ്യും? ആ പിക്ചേഴ്സ് നോക്കിയാൽ മതി, അവർക്ക് പല കഥകളും അതിൽ നിന്ന് മനസ്സിലാവും. അത്ര രസകരമായിട്ട് അത്ര ഭംഗിയോടെയാണ് എല്ലാ പടങ്ങളും വരച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ആ പടത്തിലൂടെ ഭാഗവതം വായിക്കാം. അപ്പൊ അവർക്കും അവരുടെ ഉള്ളിൽ ആ ധർമ്മം ഉണ്ടായിരിക്കും. ധർമ്മിഷ്ഠരായിട്ടുള്ള ഒരു അടുത്ത യുവ തലമുറയായിരിക്കും നമുക്ക് പിറക്കുക. അപ്പോ എത്രയൊക്കെ കഷ്ടതകൾ നിറഞ്ഞ എന്തൊക്കെ പ്രശ്നമുണ്ട്, ഡിപ്രഷൻ ഉണ്ടെങ്കിലും ആങ്സൈറ്റി ഉണ്ടെങ്കിലും നമുക്ക് സങ്കടങ്ങളും വിഷമങ്ങളും പലരും ആത്മഹത്യാ പ്രവണത എല്ലാത്തിനും ഉള്ള സൊല്യൂഷൻ ഒന്നേ ഉള്ളൂ, അത് ശ്രീമദ് ഭാഗവതമാണ്. വേദമാകുന്ന മരത്തിന്റെ പരിപക്വമായിട്ടുള്ള ആ പഴുത്ത പഴമാണ് ശ്രീമദ് ഭാഗവതം. 12 സ്കന്ധങ്ങളുണ്ട്, 18,000 ശ്ലോകങ്ങളുണ്ട്, 335 അധ്യായങ്ങളുണ്ട്, 15,000-ൽ പരം പേജുകളുണ്ട് ശ്രീമദ് ഭാഗവതം. 18 വോളിയത്തിലായിട്ടാണ് നമുക്ക് ലഭിക്കുക. 288 കളർ പിക്ചേഴ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ ഓരോ ലീലകൾക്കും ആ പടം നോക്കിയാൽ തന്നെ, ഇപ്പൊ പ്രഹ്ലാദന്റെ ചരിതം, ആ പടങ്ങൾ നോക്കുമ്പോൾ തന്നെ പ്രഹ്ലാദന്റെ ആ കഥകൾ കുട്ടികൾക്കാണെങ്കിൽ പോലും അത് മനസ്സിലാക്കാം. ഇപ്പൊ പ്രായമായിട്ടുള്ള ചില അമ്മമാര് പറയും, എനിക്ക് കണ്ണ് കാണാൻ വയ്യ, വായിക്കാൻ പറ്റുന്നില്ല. വേണ്ട, ജസ്റ്റ് ആ പടം നോക്കിയാലും അവിടെ ഭഗവാൻ അവിടെ ഇരിക്കുകയാണ്. ആ ബുക്ക് എടുക്കുക, ജസ്റ്റ് മറിച്ച് നോക്കുക, നമുക്ക് പറ്റുന്ന പോലെ ഓരോ ശ്ലോകം, ആ ശ്ലോകത്തിന്റെ പകുതി വായിച്ചാൽ തന്നെ അത് നമ്മളെ പ്രയോജനം. താപത്രയോന്മൂലനം, എത്രയോ ജന്മങ്ങളായിട്ട് ഈ അധപ്പതിച്ച് നമ്മള് ജനന മരണ ചക്രത്തിൽ കിടക്കുകയാണ്, കോടിക്കണക്കിന് ജന്മം. അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടുന്നത് ശ്രീമദ് ഭാഗവതം നമ്മളെ സഹായിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരേ ഒരു സൊല്യൂഷനാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതം ആരാണോ എല്ലാ ദിവസവും കേൾക്കുന്നത്, അത് അവനെ മാത്രമല്ല, അവന്റെ കുടുംബത്തില് മാതാവിനെ, പിതാവിനെ, അവന്റെ ഭാര്യയെ, എല്ലാവരെയും മുക്തിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് പത്മപുരാണത്തില് വൈഷ്ണവ ഖണ്ഡത്തില് പറയുന്നതാണ്. ഇത് ഒരു അമ്മയാണ്. ഈ അമ്മ വളരെ ദരിദ്രരായിട്ടുള്ള ഒരു അമ്മയാണ്. വെറ്റ വിറ്റ് ജീവിക്കുകയാണ്. ആ അമ്മ ശ്രീമദ് ഭാഗവതം വാങ്ങിച്ചു. തനിക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ കുറച്ച് ഭാഗം കൊടുത്ത് വാങ്ങിച്ചതാണ്. എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം വായിക്കും. വെറ്റ വിൽക്കാൻ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഭാഗവതം വായിക്കുകയാണ്. കൂടാതെ വെറ്റ വാങ്ങിക്കാൻ വരുന്നവരെ കൂടെ ഇൻസ്പയർ ചെയ്യും, അവരെയും ഭാഗവതം വാങ്ങിക്കാനായിട്ട് പ്രേരിപ്പിക്കും. അപ്പൊ അതാണ് നമ്മൾ വിചാരിക്കുന്നത്, എനിക്ക് പൈസയൊന്നുമില്ല, ഇത്രയും വില കൊടുത്ത് ഇത് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഏറ്റവും വലിയ ധനം ശ്രീമദ് ഭാഗവതമാണ്. ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാല് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായിട്ടുള്ള ഭഗവാനെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ക്ഷേത്രത്തിലിരിക്കുന്ന ഗുരുവായൂരപ്പൻ നമ്മളെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടില് വാതിൽക്കൽ വന്ന് മുട്ടുകയാണ്. അപ്പൊ പറയൂ, എനിക്ക് ഈ ഭഗവാനെ ഒന്നും വാങ്ങിക്കാനുള്ള പൈസ ഇല്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനെ ഒഴിവാക്കുകയാണോ? നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള ഇത്. ശരിക്കും ഈ പുസ്തകം 18,000 ശ്ലോകങ്ങളുണ്ട്. ഓരോ ശ്ലോകത്തിന് ഓരോ രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ വരും? 18,000 ശ്ലോകം, 18,000 രൂപ കൊടുക്കണം. അതെ, 15,000 പേജ് ഉണ്ട്. ഓരോ പേജ് നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ കൊടുത്തിട്ട് ഇതെല്ലാം ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പറഞ്ഞാൽ എത്ര രൂപ വേണ്ടി വരും? 15,000 രൂപ കൊടുക്കേണ്ടി വരും അല്ലേ ഓരോ പേജിനും. ഇത് നമ്മൾ പ്രിന്റിംഗ് ചാർജ് മാത്രമാണ് 11,800 എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കാനായിട്ട് ഒരു വിമുഖത കാണിക്കണ്ട. ഇത് നമ്മളുടെ ഗ്രൂപ്പിലുള്ള പലരും വീട്ടില് ഭാഗവതം കിട്ടി ആ സന്തോഷത്തിൽ ഇട്ട പിക്ചേഴ്സ് ആണ്. ഒരു വീട്ടില് ശ്രീമദ് ഭാഗവതം ഭഗവാനെ ആനയിച്ചിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പൊ നമ്മളെ വീട്ടിൽ എന്തെല്ലാം സാധനമുണ്ട്? എല്ലാ വീട്ടിലും ഫോണുണ്ട്. ഫോൺ ഇല്ലാത്ത ഏതെങ്കിലും ഒരു വീടുണ്ടോ? എല്ലാവർക്കും മൊബൈൽ ഫോൺ ഉണ്ട്, കാറുണ്ട്, TV ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ബൈക്കുണ്ട്. പിന്നെ നമുക്ക് എൻജോയ്മെന്റിന് സിനിമയ്ക്ക് പോകുന്നുണ്ട്, ബീച്ചിൽ പോകുന്നുണ്ട്, മാളുകളിൽ പോകുന്നുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോകുന്നുണ്ട്. ഇപ്പൊ സ്വിഗ്ഗി, സൊമാറ്റോ ഇങ്ങനെ ഓരോ ഓൺലൈനായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് അപ്പോഴേ ഫുഡ് വീട്ടിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഭൗതിക കാര്യങ്ങൾക്ക് നമ്മൾ ലോൺ എടുക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും നമുക്ക് പണമുണ്ട്. പക്ഷെ ഭാഗവതത്തിന്റെ കാര്യം പറയുമ്പോൾ അവിടെ നമ്മളൊരു വിമുഖത കാണിക്കും. ഭാഗവതം എന്തിനാ ഭാഗവതം എന്ന്. പക്ഷെ ഭാഗവതത്തിന്റെ ആ മാഹാത്മ്യം പറഞ്ഞാൽ നമുക്കത് വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല.
പക്ഷെ നമ്മളെ ചിലപ്പോൾ നമ്മളെ മനസ്സ് വിചാരിക്കും ഇത് വേണോ, ഞാൻ ഓൺലൈനായിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ, അത് പോരെ. അത് അത് വെറും ജഡമായിട്ടാണ് നമ്മളൊരു ഇപ്പൊ തന്നെ നിങ്ങൾ ഓരോ PDF കാണും. ഫോൺ കേടായാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഓൺലൈൻ ക്ലാസ് കയറാൻ സാധിക്കില്ല. കുറെ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഇന്റർനെറ്റ് ഒന്നും ഇല്ലാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വീട്ടിൽ ഭഗവാൻ നമ്മളെ വീട്ടിലിരിക്കുന്നതും ഓൺലൈനായിട്ട് ഇത് വായിക്കും ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലെ? അപ്പൊ ഭഗവാനെ നമ്മൾ വീട്ടിൽ ക്ഷണിക്കണം. 100 കോടി രൂപ കൊടുത്താൽ പോലും ശ്രീമദ് ഭാഗവതത്തിന് അതിന് ഉപരിയാണ് അതിന്റെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഓരോ വീട്ടിലും നമ്മൾ ഭാഗവതം ഉണ്ടെങ്കിൽ നമുക്ക് നിത്യ സന്തോഷത്തിന്റെ താക്കോലാണ് ശ്രീമദ് ഭാഗവതം. ബാക്കി ഈ പറഞ്ഞ ഫോണ്, കാറ്, ബൈക്ക് ഇതെല്ലാം നമ്മളെ താഴോട്ട് നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ജനന മരണ ചക്രത്തിൽ നിന്ന് അത് രക്ഷിക്കില്ല. പക്ഷെ ശ്രീമദ് ഭാഗവതം നമ്മുടെ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് എത്താൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭാഗവതം വാങ്ങാൻ വലിയ തുകയാണോ? ഒരിക്കലും അല്ല. അഖിലകോടി ബ്രഹ്മാണ്ട നായകനായിട്ടുള്ള ഭഗവാൻ വരുന്നു. ഭഗവാന്റെ അടുത്താണ് ആരുള്ളത്? എവിടെ ഭഗവാൻ ഉണ്ടോ അവിടെ ഒരാൾ കാണും. ഭഗവാന്റെ കൂടെ ആരാണത്? ഭഗവാൻ ഉള്ളിടത്തെ ലക്ഷ്മി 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 ദേവി ഉണ്ടാവും അല്ലെ? എല്ലാവർക്കും ലക്ഷ്മി മതി. എല്ലാവർക്കും ലക്ഷ്മി മതി. നാരായണൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ലക്ഷ്മി വേണം. പക്ഷെ ലക്ഷ്മി എവിടെ ഉണ്ടാവും? ലക്ഷ്മി ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം. ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം. എവിടെ നാരായണനെ, ഭഗവാനെ ആയിരക്കണക്കിന് ലക്ഷ്മിമാര് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ ലക്ഷ്മി ദേവി അവിടെ തന്നെ ഉണ്ടാകും. അപ്പോ അത്രയും സൗഭാഗ്യമായിരിക്കും നമുക്ക് ഉണ്ടാകുക. പിന്നെ ഇതൊരു വെറും പ്രിന്റിംഗ് ചാർജ് മാത്രമാണ്. നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്താൽ 10,000-ൽ പരം രൂപയാകും. ഓരോ ശ്ലോകത്തിന് 1 രൂപ കൊടുത്താൽ പോലും 18,000 രൂപയാകും. ഒരു നഷ്ടമില്ല. ഇത് നമ്മളുടെ ജീവിതകാലത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യുന്ന ഒരു പേയ്മെന്റ് ആണ്. അടുത്ത ജന്മം പോലും നമ്മൾ ഇതിന് വാങ്ങിക്കേണ്ടി വരില്ല. കാരണം എന്താണ്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹത്വം. നമ്മൾ ചെറുതായിട്ടെങ്കിലും ഭക്തി ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ എല്ലാ മരണഭയത്തിൽ നിന്നും എല്ലാം രക്ഷിക്കുന്നു. കാരണം അടുത്ത ജന്മം നമ്മൾ എടുക്കുകയാണെങ്കിലും ഭാഗവതം ഉള്ള വീട്ടിലായിരിക്കും നമ്മൾ ജനിക്കുക. ഈ ജന്മം നമ്മൾ ഭാഗവതം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മം നമ്മൾ ഭാഗവതം ഉള്ള വീട്ടില്ല. അതുകൊണ്ട് അടുത്ത ജന്മം പോലും നമ്മൾ പൈസ ചെലവാക്കേണ്ടി വരുന്നില്ല ഭാഗവതത്തിന് വേണ്ടി. ഭാഗവതമുള്ള വീട്ടിലായിരിക്കും അടുത്ത ജന്മം. ഒരു നഷ്ടവും നമുക്ക് സംഭവിക്കുന്നില്ല. ഇത് ജീവിതത്തിൽ ഒരൊറ്റ തവണ പേയ്മെന്റ് ആണ്. ബാക്കി എല്ലാം നശിക്കുന്നതാണ് അല്ലേ? നമ്മള് ഈ ഭൗതിക വസ്തുക്കൾ, കാറാവുമ്പോൾ കുറെ നാൾ കഴിയുമ്പോൾ, ഒരു 10 വർഷം കഴിയുമ്പോൾ കാറ് മാറ്റി അടുത്ത കാർ വാങ്ങിക്കും. ബൈക്ക്, ഫോൺ ആണെങ്കിൽ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഫോൺ കേടാവും, അതിന്റെ ഡിസ്പ്ലേ ഒക്കെ ഇല്ലാതാകും. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ അതിന് നമുക്ക് കാരണം മായ അങ്ങനെയാണ്. മായയുടെ ജോലി എന്താണ്? മായയുടെ നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ് മായ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഭൗതികമായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് അത് വാങ്ങിക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കും. കാരണം മായ അവിടെ നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും മായ നമുക്ക് പല സംശയങ്ങൾ വരും. ഇത് വേണോ? ഇതിന് ഇത്രയും ചെലവാകില്ലേ? അപ്പൊ നമുക്ക് പൈസയുടെ കണക്ക് ആ സമയത്ത് വരും. പക്ഷെ ഭൗതിക വസ്തുക്കൾ, നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ പൈസയുടെ കണക്ക് നോക്കില്ല. അതാണ് മായ. മായ നമ്മളെ എപ്പോഴും ഭഗവാനിൽ നിന്ന് അകറ്റാനായിട്ട് കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആ മായയുടെ പിടുത്തത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. നമുക്ക് ഭഗവാനെ മതി. കാരണം താപത്രയോന്മൂലനം, ഈ ജനന മരണ ചക്രത്തിൽ നമ്മൾ രക്ഷിക്കുന്നതും ഈ ക്ലേശങ്ങളിൽ നിന്നെല്ലാം നമ്മളെ മുക്തി തരുന്നത് അത് ഭഗവാനാണ്, ശ്രീമദ് ഭാഗവതമായിട്ടാണ് അല്ലെ? ഇപ്പോ നമുക്ക് ഹരിനാമമുണ്ട്, ധാമുകളുണ്ട്, വിഗ്രഹാരാധനയുണ്ട്. ഹരിനാമം ജപിക്കുമ്പോ നമ്മള് രാവിലെ മംഗലാരതിയില് പറയില്ലേ 10 നാമാപരാധം. അപ്പൊ ഹരിനാമത്തിന് 10 അപരാധം ഉണ്ട്. ധാമുകളിൽ പോയാൽ ഇപ്പൊ വൃന്ദാവൻ, ദ്വാരക, ധാമിലൊക്കെ പോകുമ്പോൾ അവിടെ ധാം അപരാധമുണ്ട്. ധാമിൽ എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്താൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ 64 അപരാധങ്ങൾ പറയുന്നുണ്ട് ഭക്തിരസാമൃത സിന്ധുവില്. എന്നാൽ പുസ്തകമായി അവതരിച്ച ശ്രീമദ് ഭാഗവതത്തിന് ഒരു അപരാധവുമില്ല. അപ്പോ നമ്മള് പുസ്തകത്തിലൂടെ ഭഗവാൻ നമ്മളോട് സംസാരിക്കുകയാണ്. ആ ഭാഗവതം തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടില് നമ്മളോട് സംസാരിക്കുന്ന ആ ഭാഗവതമാണ്.
കാരണം എല്ലാരും പറയും എൻ്റെ വീട്ടിലും ഭാഗവതം ഉണ്ട്. പലരുടെ വീട്ടിലും ഉള്ള ഭാഗവതം എന്ന് പറഞ്ഞാൽ ശ്ലോകം മാത്രമേ കാണുള്ളൂ അല്ലെ? ശ്ലോകം മാത്രമുള്ള ഭാഗവതത്തിൽ നമ്മൾ സംസാരിക്കാൻ പറ്റൂ? ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ദുഃഖം വന്നു, ഭഗവാനോട് സംസാരിക്കണം, നമ്മൾ നേരെ കുന്തി സ്തുതി എടുത്തു. അപ്പോ ആ ബുക്കിൽ നോക്കുമ്പോൾ കുറെ ശ്ലോകങ്ങൾ, നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഈ ശ്രീമദ് ഭാഗവതത്തില് ഓരോ ശ്ലോകം എന്താണ് അർത്ഥം, ഓരോ വാക്കിന്റെ അർത്ഥം, ആ ശ്ലോകം എന്താണ് പറയുന്നത്, കൂടാതെ ഭാവാർത്ഥം, പ്രഭുപാദയുടെ ഭാവാർത്ഥമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം പ്രാക്ടിക്കലായിട്ട് നമുക്ക് ദുഃഖം വരുമ്പോൾ അത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ അത്രയും പ്രാധാന്യമാണ് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥം എഴുതിയ ഈ ശ്രീമദ് ഭാഗവതം. ഈ ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ രചിച്ച അതേ ഭാഗവതമാണ്. ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നതാണ്. നമ്മളുടെ ഗുരുശിഷ്യ പരമ്പര തുടങ്ങുന്നത് എവിടെ നിന്നാണ്? തുടക്കം ഗുരുശിഷ്യ പരമ്പര തുടങ്ങുന്നത് ഫസ്റ്റ് ആദ്യം ഭഗവാൻ അല്ലെ? കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദനിൽ നിന്ന് വ്യാസദേവൻ, ആ പരമ്പര, ആ വ്യാസദേവന്റെ താഴെ മധ്വാചാര്യ, അങ്ങനെ താഴെ നമ്മളെ ശ്രീല പ്രഭുപാദർ 32ാമത്തെ ആചാര്യനാണ് ശ്രീല. അപ്പൊ വ്യാസദേവൻ എഴുതിയത് അതേപോലെ ഉള്ള ഭാഗവതം തന്നെയാണ്. ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൈമാറി വന്നതാണ്. അതിലൊന്നും മായം ചേർന്നിട്ടില്ല ഇതിന്റെ ഇടയിൽ. ശുദ്ധ ഭക്തനന്റെ വിവർത്തനമാണ്. ശ്രീല പ്രഭുപാദർ ഒരു സാധാരണ വ്യക്തിയല്ല, ശുദ്ധ ഭക്തനാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്. ആ ഭക്തൻ എഴുതിയ വിവർത്തനവും ഭാവാർത്ഥവുമാണ്. കൂടാതെ ശ്രീമദ് ഭാഗവതത്തിലൂടെ എത്ര ഭക്തന്മാരുമായിട്ട് നമുക്ക് സംഘം ചെയ്യാം. നാരദ മഹർഷി, പരീക്ഷിത് മഹാരാജ്, ശുകദേവ ഗോസ്വാമി, പ്രഹ്ലാദ് മഹാരാജ്, ധ്രുവ മഹാരാജ്, ചിത്രകേതു മഹാരാജ്, അല്ലെ, ഗജേന്ദ്രൻ, എത്ര ഭക്തന്മാരാണ് ശ്രീമദ് ഭാഗവതത്തില്. ആ ഭക്തന്മാരായിട്ടുള്ള സംഘം നമുക്ക് കിട്ടുകയാണ്. ആ തത്വം ഭാവാർത്ഥത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. ഓരോ ശ്ലോകവും നമുക്ക് പ്രായോഗിക പ്രയോഗം നൽകുകയാണ്. കുട്ടികൾക്കും ഉപയോഗപ്രദമാണ്. ഓരോ ചിത്രങ്ങളും നമുക്ക് കഥ പറയുകയാണ്. മുഴുവൻ കുടുംബത്തിനും അടുത്ത തലമുറയ്ക്കും പ്രയോജനമാണ് നമ്മള് ശ്രീമദ് ഭാഗവതം, ഈ ഒരു ശ്രീമദ് ഭാഗവതം വീട്ടിലുണ്ടെങ്കിൽ. തലമുറയ്ക്ക് ഇനി ശ്രീമദ് ഭാഗവതം വീട്ടിലുണ്ട്, പിന്നെന്താണ് ആവശ്യം? പലർക്കും ഒരു എക്സ്പീരിയൻസ് കാണുമല്ലേ, എൻ്റെ വീട്ടിൽ എത്രയോ വർഷമായിട്ട് ഭഗവത്ഗീത ഉണ്ടായിരുന്നു, ഇപ്പോഴാണത് പ്രയോജനപ്പെട്ടത്. അതുപോലെ നമുക്ക് ഇത് പൂർണ്ണമായി പ്രയോജനപ്പെട്ടില്ലെങ്കിലും നമ്മളുടെ അടുത്തൊക്കെ ജനറേഷൻ അത് പ്രയോജനപ്പെടും. അതാണ് ശ്രീ പ്രഭുപാദരുടെ പുസ്തകങ്ങളുടെ പ്രധാനം. ഒരിക്കലും നഷ്ടമാകില്ല. ശ്രീല പ്രഭുപാദർ ഭാഗവതത്തിലൂടെ നമുക്ക് ഭാഗവതം തന്നത് എത്ര പോരാട്ടമാണ് അദ്ദേഹം അനുഭവിച്ചത്. 69ാമത്തെ വയസ്സില് ഒറ്റയ്ക്ക് വെറും 40 രൂപയുമായിട്ട് അദ്ദേഹം ജലദൂത എന്ന ചരക്ക് കപ്പലിൽ കയറി അമേരിക്കയിൽ പോയതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 69ാമത്തെ വയസ്സ്. നമ്മുടെ വീട്ടിലെ 69 വയസ്സുള്ള ഒരമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ അസുഖങ്ങളായല്ലേ. ഇദ്ദേഹം 10 വർഷം കൊണ്ട് എത്ര തവണയാണ് ലോകം മൊത്തം ചുറ്റിക്കറങ്ങിയത്. 108 ക്ഷേത്രങ്ങൾ പണിതി. ഈ ലോകം മൊത്തം ചുറ്റിക്കറങ്ങുക എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൈറ്റ് യാത്ര അത്ര എളുപ്പമല്ല. ഒരു ഫ്ലൈറ്റ് യാത്ര കഴിയുമ്പോഴേ നമുക്ക് ക്ഷീണമായിരിക്കും. ഇദ്ദേഹം ഒരു രാജ്യത്ത് നിന്ന് അടുത്ത രാജ്യത്ത് പോയി വെറും 2 മണിക്കൂറാണ് അദ്ദേഹം ഉറങ്ങുന്നത്. രാത്രി മുഴുവൻ ശ്രീമദ് ഭാഗവതം അദ്ദേഹം രചിക്കുകയാണ്. ഭാഗവതം രചിക്കുന്നു, അത് ട്രാൻസ്ലേഷൻ ചെയ്യുന്നു, ഭാവാർത്ഥം എഴുതുന്നു. ആർക്ക് വേണ്ടി? അദ്ദേഹം ശുദ്ധഭക്തനാണ്. അദ്ദേഹത്തിന് ഇത്രയും കഷ്ടപ്പെടേണ്ട ഒരാവശ്യമില്ല. വൃന്ദാവനത്തിൽ സമാധാനമായിട്ടിരുന്നു നാമം ജപിച്ച് അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്ത് പോകാം. ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത്രയും ത്യാഗം ചെയ്തത്? നമ്മളെ പോലെയുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടി രാവും പകലും അദ്ദേഹം ഈ പുസ്തകങ്ങൾ തരുകയാണ്. ഒരിക്കൽ ഒരു ഇന്റർവ്യൂ ചെയ്ത ആള് ചോദിക്കും, അങ്ങയുടെ കാലം കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിന് എന്ത് സംഭവിക്കും? അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ മരിക്കുന്നില്ല, ഈ പുസ്തകത്തിലൂടെ ഞാൻ ജീവിക്കും. 1977 അദ്ദേഹം ശരീരം വെടിഞ്ഞത്. ഇന്ന് 2026 നിൽക്കുമ്പോൾ ഇന്നും നമ്മൾ ശ്രീല പ്രഭുപാദയുടെ പുസ്തകത്തിലൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുകയാണല്ലേ. കാരണം ശ്രീല പ്രഭുപാദർ സാധാരണ ഒരു മനുഷ്യനല്ല. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ, ഭഗവാന്റെ ആ ശക്തി ആവേശ അവതാരമാണ് അദ്ദേഹം. 2 ഹാർട്ട് അറ്റാക്ക് അനുഭവിച്ചാണ്
അമേരിക്കയിലേക്ക് പോയത്. ആ ചരക്ക് കപ്പലിൽ പോവാന്ന് പറഞ്ഞാൽ 2 മാസം കപ്പലിലാണ്. അപ്പൊ സീ സിക്നസ് ഒക്കെ വരും. നമുക്ക് ചിലപ്പോൾ ഛർദ്ദിക്കാൻ വരും. ഇദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരെ വന്നു. 69 വയസ്സായി. എന്നിട്ടും അദ്ദേഹത്തിനെ അവിടെ എത്തിച്ചത് ഭഗവാനാണ്. ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നു, നീ വിജയിക്കും, നീ എല്ലാ ബദ്ധാത്മാക്കളെയും നീ രക്ഷിക്കും, ലോകമെമ്പാടും എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കും. അദ്ദേഹം പോയത് 40 രൂപയും കയ്യിലൊരു ശ്രീമദ് ഭാഗവതത്തിന്റെ 1ാമത്തെ സ്കന്ധമായിട്ടാണ് പോയത്. അപ്പൊ ഭാഗവതം എന്നെ കൊണ്ട് എത്തിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹം ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ജലപാനം പോലും ചെയ്യാതെ കട്ടിലിൽ കിടന്ന് ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. അപ്പൊ അത്ര ഷാർപ്പായിരുന്നു അദ്ദേഹത്തിന്റെ മെമ്മറി, അദ്ദേഹത്തിന്റെ ബുദ്ധി, അപ്പൊ അദ്ദേഹത്തിന്റെ ഭക്തി. ആ ഭാഗവതം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നത്. ഇത്രയും നമുക്ക് ത്യാഗം ചെയ്ത ശ്രീല പ്രഭുപാദർ നമുക്ക് വേണ്ടി പുസ്തകം എഴുതി എല്ലാം തന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് വേണ്ടാന്നും പറഞ്ഞ് മാറി നിൽക്കുകയാണല്ലേ. നമുക്ക് ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോവുകയാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മളെല്ലാവരുടെയും വീട്ടില് ശ്രീമദ് ഭാഗവതം ഉണ്ടായിരിക്കണം. ഭാഗവതം എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് കൊണ്ടെത്തിക്കുകയാണ്. പലരും പല അനുഭവങ്ങളുണ്ട് ഭാഗവതം വീട്ടിൽ വന്നതിന് ശേഷം. എത്ര ആനന്ദകരമാണ്. അപ്പൊ നമുക്ക് ആ ആനന്ദം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ ആനന്ദം നിങ്ങൾക്കും പകർന്നു തരികയാണ്. എല്ലാവരും ശ്രീമദ് ഭാഗവതം വാങ്ങിക്കണം. നമുക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടുള്ള പേയ്മെന്റ് ഉണ്ട്. ഫുൾ പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്യുക. നമുക്ക് മാത്രമല്ല, നമ്മളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെ പറയുക ഭാഗവതം വാങ്ങിക്കണം. എല്ലാവരുടെയും വീട്ടിൽ ഭാഗവതം ഇരിക്കേണ്ടത് ഒരു എമർജൻസിയാണിപ്പോ. കാരണം അത്രയും കാപ്പട്ടിയും കലഹവും ഉള്ള ഒരു കാലത്തോട്ട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് ഓരോ നാൾ കഴിയും തോറും. അതൊരു എമർജൻസിയാണ്. എല്ലാവരും ഭാഗവതം വാങ്ങിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി.